Hare Krishna. Hare Krishna, Mataji. സ്റ്റാറായിട്ടിരിക്കും നമ്മളൊന്ന് തുടങ്ങാണല്ലേ. ഹരേ കൃഷ്ണ. പ്രണാമം. ലെവൽ 3 കിടക്കുന്നു. ലെവൽ 3 കിടക്കാം. നമുക്ക് മാത്രമേ തുടങ്ങുന്നുള്ളൂ, മറ്റുള്ളവർക്കും തുടങ്ങുന്നില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിന്ന് ഉപദേശാമൃതം നമ്മുടെ പുതിയ പുസ്തകം നമ്മൾ തുടങ്ങാണ്. ലെവൽ 3 ക്ലാസ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ലെവൽ 2 എല്ലാവരും ഉണ്ടോ ഇതില്? ആരെങ്കിലും ഒക്കെ പോയിട്ടുണ്ടോ? എല്ലാവരും വന്നിട്ടുണ്ടല്ലോ അല്ലെ? ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ? ഉണ്ടായിരുന്ന എന്ത് ധന്യമാതാജി ധന്യമാതാജി ഉണ്ട്. ശ്യാംപ്രഭു ഇല്ല കാണുന്നുണ്ടോ? ശ്യാംപ്രഭുവിനെ വീഡിയോ ഉണ്ടാക്കുന്നവരെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ശ്യാംപ്രഭു ഇല്ലേ? ശ്യാംപ്രഭു ഉണ്ടല്ലോ. ശ്യാംപ്രഭു ഉണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ട്. പിന്നെ ആരാണ്? പിന്നെ നമ്മൾ ആരും വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളവര് കാണാത്തവരെ പെട്ടെന്ന് അറിയാൻ പറ്റും. സൺഡേ കൂടിയാണ്, അപ്പൊ ചിലപ്പോ പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളിന്ന് പുതിയൊരു പുസ്തകം തുടങ്ങാണ്. നമ്മുടെ ഉപദേശാമൃതം. ചെറിയൊരു പുസ്തകമാണ്. അത് ഇത്രയും ചെറുത്, ഇത്ര കട്ടിയുള്ളൂ. വളരെ വേഗത്തിൽ പഠിച്ചു തീർക്കാൻ പറ്റുന്ന ചെറിയൊരു പുസ്തകമാണത്. പഠിക്കാൻ ഇന്ന് ഞാൻ ഇസ്കോന്റെ അടുത്ത് പോകണം, കല്യാണം. അപ്പൊ ഇന്ന് വാങ്ങാം. ഓക്കെ മാതാജി. അപ്പൊ ഇത് ചെറിയൊരു ബുക്കാണ്. ഇതിൽ പഠിക്കാന്നുള്ളതല്ല, പ്രവൃത്തിയിൽ കൊണ്ടുവരാന്നുള്ളതാണ് ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമ്മള് ഈ ബുക്ക് ഇത് പഠിക്കുന്നതിന് ഭഗവത്ഗീത ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. നമുക്കത് ജീവിതത്തില് ലൈഫ് മാനുവലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കത് തന്നിരിക്കുന്നത്. അതിൽ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്കറിയാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആക്കാൻ വേണ്ട കുറെ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞത്. ഇനി ഈ ഉപദേശാമൃതം എന്ന് പറഞ്ഞ അപ്പൊ കേൾക്കുമ്പോ തന്നെ നമുക്കറിയില്ലേ, ഉപദേശാമൃതം. ഒരിക്കലും അമൃതം എന്ന് വെച്ചാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും മരണമില്ലാത്തെന്ന് പറയാം അല്ലെ നമുക്ക്. അപ്പൊ ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും മരണമില്ലാത്ത ഉപദേശങ്ങളാണ് ഇതിലുള്ളത്, ഈ ഉപദേശാമൃതത്തിലുള്ളത്.
ഈ ഉപദേശാമൃതം എന്ന് പറഞ്ഞാല് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഒരിക്കലും നശിക്കാത്ത, അതായത് നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാൻ വേണ്ട, നമുക്ക് അറിയേണ്ട കുറേ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്, ഈ ഉപദേശാമൃതത്തില് പറയുന്നത്. അപ്പൊ ഉപദേശാമൃതത്തിന്റെ രചയിതാവ് എന്ന് പറയുന്നത് രൂപഗോസ്വാമിയാണ്. ഉപദേശാമൃതത്തിന്റെ രചയിതാവ്. അപ്പൊ രൂപഗോസ്വാമിയെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് ആദ്യം അറിയണം, ഷഡ്ഗോസ്വാമിമാര്, 6 ഗോസ്വാമിമാരാണ് ഉള്ളത്. ആകെ 6 ഗോസ്വാമിമാര്. ഈ ഗോസ്വാമി എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഗോസ്വാമി എന്ന് വെച്ചാൽ നമ്മൾ അറിയാം എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തികളല്ലേ ഗോസ്വാമി, ഗോദാസ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതായിട്ട് ഓർമ്മയുണ്ടോ? ഗോസ്വാമി എന്ന് വെച്ചാൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വ്യക്തി, അവരാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ 6 ഗോസ്വാമിമാരെന്ന് പറയുന്നത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഇവരാണ് ആര്? 6. അതായത് പറയാം, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, പിന്നെ ഗോപാല ഭട്ട ഗോസ്വാമി. രഘുനാഥ ഭട്ട, പിന്നെ ലാസ്റ്റ് എന്താ മാതാജി? ലാസ്റ്റില് രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. ഈ 6 പേരാണ് ഷഡ് ഗോസ്വാമിമാരെന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇവരുടെ റോൾ എന്ന് പറഞ്ഞാല്, ഇവരൊക്കെ ചൈതന്യ മഹാപ്രഭുവിനെ നമുക്കറിയാലോ. ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാന്റെ അവതാരമാണ് അല്ലെ, രഹസ്യ അവതാരമാണ്, കലിയുഗത്തിൽ വന്ന ഭഗവാന്റെ അവതാരമാണ്. ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ് ഇവരെല്ലാം. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ്. അതില് രൂപഗോസ്വാമി എന്ന് പറയുന്നത് ഇവരുടെ നേതാവാണ്. ഈ 6 ഗോസ്വാമിമാരില് രൂപഗോസ്വാമിയാണ് ഈ ഷഡ്ഗോസ്വാമിമാരുടെ നേതാവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠനാണ് സനാതന ഗോസ്വാമി. രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയും ജ്യേഷ്ഠനും അനിയനാണ്. ഈ ജീവഗോസ്വാമി എന്ന് പറയുന്ന വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ് ജീവഗോസ്വാമി. അപ്പൊ ഇവര് 3 പേരും ഒരു കുടുംബത്തിലുള്ളവരാണ്, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി. അപ്പൊ അതില് ഈ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് പറയുന്ന വെച്ചാല്, രൂപഗോസ്വാമി എന്ന് പറയാൻ നമ്മളിപ്പോ പ്രണാമ മന്ത്രത്തില് 2 വരികളുണ്ട്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപതാന്തികം. കേട്ടിട്ടില്ലേ നമ്മൾ ചൊല്ലുന്നത്? അതില് ശ്രീ ചൈതന്യ മനോഭീഷ്ടം എന്ന് പറഞ്ഞത്, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിലെ അഭിഷ്ടങ്ങള്, ആഗ്രഹങ്ങള്, സ്ഥാപിതം യേന ഭൂതലെ, ആരാണോ ഈ ഭൂതലത്തില് സ്ഥാപിക്കുന്നത്, ആ രൂപഗോസ്വാമി, സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദതാതി സോപതാന്തിക. ആ രൂപഗോസ്വാമി എനിക്ക് എപ്പോഴാണോ അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിൽ അഭയം നൽകുന്നത് എന്നാണ് നമ്മള് ആ പ്രാർത്ഥനയിൽ പറയുന്നത്. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനാണ്. മനോഭിഷ്ടം, മനസ്സിലെ അഭിഷ്ടങ്ങള് അറിയാൻ സാധിക്കുന്നതാണ് ആർക്ക്? രൂപഗോസ്വാമിക്ക്. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ശരിക്കും രൂപമഞ്ജരിയാണത്. രൂപമഞ്ജരി എന്ന് പറഞ്ഞാല് ഇപ്പൊ ഭാഗവതത്തിൽ നമ്മൾ പറഞ്ഞല്ലേ, ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ പാർഷദന്മാര് മുഴുവൻ എന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ പാർഷദന്മാര്, ഭഗവാന്റെ സന്തത സഹചാരികളെല്ലാം വരും. എല്ലാവരും വരും, ഓരോരോ പേരില് ഓരോരോ രൂപത്തിൽ അവരൊക്കെ അവതരിക്കും. അവരൊക്കെ വന്നിട്ട് ഭഗവാന്റെ ഒപ്പം ലീലകളിൽ അവരും ഉണ്ടാകും. അത് കഴിഞ്ഞ് പോകുമ്പോ അവരും പല പല രീതിയിൽ അവരെയും ഭഗവാൻ തിരിച്ചു കൊണ്ടുപോകുന്നു. ഇപ്പൊ നമ്മളിപ്പോ തന്നെ കണ്ടതാണല്ലോ, അത് തന്നെയാണ് ഇവിടെയും. ഈ രൂപഗോസ്വാമി എന്ന് പറഞ്ഞാല് രൂപമഞ്ജരി എന്ന് പറഞ്ഞാല് നമ്മുടെ ഭഗവാന്റെ അടുത്ത്, അതായത് നമ്മൾ അഷ്ടസഖിമാരറിയാലോ നമുക്ക്, ലളിത, വിശാഖ എന്നൊക്കെ പറഞ്ഞിട്ട് സഖിമാരുണ്ടല്ലോ, അഷ്ടസഖിമാര്. ഈ അഷ്ടസഖിമാരില് ലളിത സഖി, വിശാഖ സഖി, അങ്ങനെ തുംഗലക, അല്ലെ, അങ്ങനെ ചമ്പാദേവി, തുങ്കാദേവി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സഖിമാര്. ഇതില് ലളിത സഖിയുടെ
ഈ ലളിത സഖിമാർക്ക് ഓരോ സഖിമാർക്കും എന്തുണ്ടാവും, അസിസ്റ്റന്റുകൾ ഉണ്ടാവും, അവരെ സഹായിക്കാൻ. ഇവരൊക്കെ മെയിൻ ആയിട്ടുള്ള സഖിമാരാണ്, രാധാറാണിയുടെ ഭഗവാന്റെ സഖിമാര്. ഇവരെ സഹായിക്കാനായിട്ട് വീണ്ടും സഖിമാരുണ്ടാവും. അതില് ആണ് ആര്, രൂപമഞ്ജരി. മഞ്ജരിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെറിയ, ഇപ്പൊ 14 വയസ്സൊക്കെ ഉള്ള ചെറിയ ചെറിയ പ്രായത്തിലുള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവരാണ് മഞ്ജരിമാരെന്ന് പറയുക. അപ്പൊ ഇതില് ലളിത സഖിയുടെ സഹായത്തിനുള്ളതാണ് ആര്, ഈ രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചപ്പോ രൂപഗോസ്വാമിയായിട്ട് അവതരിക്കുന്നത്. അപ്പൊ രൂപഗോസ്വാമിയായിട്ട് വരുന്നത് ആ രൂപമഞ്ജരിയാണ് വരുന്നത്. അപ്പൊ ഇവരൊക്കെ എവിടെയുള്ളവരാണ്, ഭഗവാന്റെ നിത്യ ലീലയിലുള്ളവരാണ് അവരൊക്കെ. അപ്പൊ അവരിവിടെ ഓരോ രീതിയിൽ അവരിവിടെ വരുന്നു മാത്രം ഭഗവാനോട്. ഇപ്പൊ നമ്മള് പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോ അതിന് മുന്നേ എന്ത് ചെയ്യും, പ്രധാനമന്ത്രി ചുറ്റുമുള്ളവരൊക്കെ പോകും, അവിടെ എല്ലാതും ഓക്കെ ആണോ, അവിടെ എല്ലാ കാര്യങ്ങളും റെഡി ആണോ എന്ന് അറിയാനായിട്ട്. അതേപോലെ തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുമ്പോ ആ സമയത്തും അവതരിച്ചതാണ് ആര്, ഇവരൊക്കെ. രൂപഗോസ്വാമി ഒക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറയുന്നത് രൂപമഞ്ജരിയാണ്. അപ്പൊ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ് ഇവരെല്ലാം. അപ്പൊ രൂപമഞ്ജരിയായിട്ട് വന്നു. അപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ചൈതന്യ മഹാപ്രഭു നമുക്ക് ആകെ 8 ശ്ലോകങ്ങളെ നമുക്ക് തന്നിട്ടുള്ളൂ. ശിക്ഷാഷ്ടകം എന്ന് പറയുന്ന, നമ്മള് ചേതോദർപ്പണ മാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം എന്ന് പറയുന്നത് നമ്മള് രാവിലെ ചൊല്ലുന്നത് കേട്ടിട്ടില്ലേ, മംഗളാരതിയിൽ ചൊല്ലുന്ന കേട്ടുണ്ടാവും. അത് ആ 8 ശ്ലോകങ്ങൾ തെറ്റുപോയെന്ന് തോന്നുന്നു മാതാജി, കേൾക്കാൻ പറ്റില്ല. മാത്രമാണ് നമുക്ക് ആകെ ആര് തന്നിരിക്കുന്നത്. നേരത്തെ നെറ്റ് പോയെന്ന് തോന്നുന്നു. ഇപ്പൊ ക്ലിയർ ആണോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഏതുവരെ കേട്ടു? ഏതുവരെ കേട്ടു? ശിക്ഷാഷ്ടകം വരെ അല്ലെ. ശിക്ഷാഷ്ടകം എന്ന് പറയുന്നത് 8 പദ്യങ്ങളാണ്, 8 ശ്ലോകങ്ങൾ. ആ 8 ശ്ലോകങ്ങള് ആണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിരിക്കുന്നത്, നേരിട്ട് നമുക്ക് തന്നത് അത് മാത്രം. ബാക്കി എല്ലാതും ചൈതന്യ മഹാപ്രഭു ആർക്ക് ഉപദേശിക്കുകയാണ് ചെയ്തത്, രൂപഗോസ്വാമിക്ക് ഉപദേശം കൊടുക്കുന്നത്. രൂപഗോസ്വാമിയാണ് പിന്നെ നമുക്കത് മുഴുവനും ഇത് ഈ രചനകളാക്കിയിട്ട് ഗ്രന്ഥങ്ങളാക്കിയിട്ട് നമുക്ക് തന്നത് രൂപഗോസ്വാമിയാണ്. അപ്പൊ മഹാപ്രഭുവിന്റെ ആ മനസ്സിലെ അഭിഷ്ടങ്ങൾ എന്തൊക്കെയായിരുന്നു അത് മുഴുവൻ നിറവേറ്റാനായിട്ട് സാധിച്ചത് ആരിലൂടെയാണ്, ഈ രൂപഗോസ്വാമിയിലൂടെ. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഈ പറഞ്ഞ ഷഡ്ഗോസ്വാമിമാരിലൂടെയാണ് സാധിച്ചത് എന്ന് പറയാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ അദ്ദേഹം മെയിൻ ആയിട്ട് പറഞ്ഞ ഭക്തി പ്രചരിപ്പിക്കുക. ലക്ഷ്യത്തിലൊന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അതൊക്കെയായിരുന്നു. ഒന്ന് ഭക്തി പ്രചരിപ്പിക്കണം, പിന്നെ അതുപോലെ തന്നെ മൂർത്തി ആരാധനയ്ക്ക് വേണ്ടിയിട്ട് മൂർത്തികൾ സ്ഥാപിക്കുക, ആരാധനാലയങ്ങൾ സ്ഥാപിക്കുക, ഭക്തിയോഗം പ്രചരിപ്പിക്കുക. ഇതായിരുന്നു മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. അപ്പോ അതിനു വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു അപ്പൊ ഫസ്റ്റ് ഇനി രൂപഗോസ്വാമിയെ കുറിച്ചും പറയാം, നമുക്ക് സനാതന ഗോസ്വാമിയെ കുറിച്ച് പറയാം. ഇവരെയാണ് മെയിൻ ആയിട്ട് നമ്മൾക്ക് ഇതിൽ പറയുന്നത്. ഇപ്പൊ രൂപഗോസ്വാമിയുടെ ബുക്ക് നമ്മൾ ഈ പഠിക്കുന്നത്, ഉപദേശാമൃതം പഠിക്കുന്നത് രൂപഗോസ്വാമിയുടെയാണ്. അപ്പൊ കാരണം രൂപഗോസ്വാമിയാണ് ഇത് രചിച്ചത്. അപ്പൊ ഈ ബുക്കിന്റെ പിന്നിൽ വേറൊരു കഥ കൂടിയുണ്ട്. ഈ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമി എന്ന് പറഞ്ഞാല് സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് ഇവർ ജന്മം എടുത്തത്. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജനിച്ചത്. അപ്പൊ ഒരു സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് ഇവര് രണ്ടുപേരും ജനിച്ചത്. ചേട്ടനും അനിയനാണ് ഇവര് ജനിച്ചത്. അങ്ങനെ അവരവിടെ ജനിച്ചു. അവര് പറഞ്ഞ പോലെ ഭക്തന്മാരായിരുന്നു. സരസ്വതി വൈഷ്ണവ കുടുംബത്തിലാണ് പറഞ്ഞത്. അപ്പൊ അവര് ഭഗവാനെ ആരാധിച്ചു, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവര് ഭയങ്കര ബുദ്ധിമാന്മാരാണ് രണ്ടുപേരും. അപ്പോ അന്നത്തെ ഭരണം നടത്തിയിരുന്നത് നവാബ് ഹുസൈൻ ഷാ എന്ന് പറഞ്ഞ മുസ്ലിം ഭരണമായിരുന്നു അന്ന് നടന്നിരുന്നത്. അപ്പൊ ഇവരെ കുറിച്ച് അറിഞ്ഞപ്പോ അന്നത്തെ രാജാവായിട്ടുള്ള നവാബ് ഹുസൈൻ ഷാ ഇവരെ അവരുടെ ആ മന്ത്രിസഭയിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഇവർക്ക് പോവാൻ താല്പര്യമില്ല. കാരണം ഇവരിവിടെ ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ച് എല്ലാവരിലും ഭക്തി ഒക്കെ ചെയ്യിപ്പിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ആര്, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി. അപ്പൊ ഇവർക്കത് പോകാനായിട്ട് താല്പര്യമില്ല. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, കാരണം ഇത് നമ്മളെ ബുക്കില്ലാത്തതല്ലേ. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ ഇവരെ ഈ നവാബ് ഹുസൈൻ ഷാ എന്ന് പറഞ്ഞ ആ രാജാവ് ഇവരെ വിളിച്ചു. അപ്പൊ ഇവർക്ക് പോകാൻ ഒട്ടും ഇഷ്ടമില്ല. പക്ഷെ ഇവരെ ലാസ്റ്റ് ഭീഷണിപ്പെടുത്തും, ഇവരുടെ ബാക്കിയുള്ളവരൊക്കെ ഉപദ്രവിക്കും, അവരൊക്കെ ഈ ഭക്തിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ, അപ്പൊ അതിനൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ ഇവര് നിവർത്തിയില്ലാതെ ഇവര് അവരുടെ മന്ത്രിസഭയിലേക്ക് പോകാണ്.
ഈ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ഈ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ പോയിട്ട് അവിടെ ജോലി സേവനം ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ അവരുടെ അപ്പൊ സ്വാഭാവികമായിട്ടും മുസ്ലിം ഭരണസമിതിയിൽ പോകുമ്പോൾ നമുക്ക് ഹിന്ദുക്കളായിട്ട് ജോലി ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അവിടെ എന്ത് വേണ്ടി വന്നു? പേര് മുസ്ലിം ആകേണ്ടി വന്നു, പേര് മാറ്റേണ്ടതായിട്ട് വന്നു. ഈ രൂപഗോസ്വാമി സനാതന ഗോസ്വാമി എന്നുള്ള പേര് മാറ്റിയിട്ട് അവർക്ക് നവാബ് ഹുസൈൻ ഷാ. വീണ്ടും പോയി മാതാജി, നെറ്റ് പോയി. പോയി മാതാജി, നെറ്റ് പോയി. നെറ്റ് പോയി. ഹരേ കൃഷ്ണ, നെറ്റ് പോയി തോന്നുന്നു അല്ലെ? പെട്ടെന്ന് നെറ്റ് പോയി. പോയി. നമ്മള് നവാബ് ഗുരുസ്വാമി മുസ്ലിം ആക്കി മാറ്റി. ഇപ്പൊ ക്ലിയർ ആണ്. ഞാൻ വീഡിയോ ഓഫ് ചെയ്തേക്കട്ടെ, അപ്പൊ പിന്നെ എനിക്ക് ഒത്തിരി കൂടി ക്ലിയർ ഉണ്ടാവും. ക്ലിയർ ആണ് ഇപ്പൊ. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ കേൾക്കാം മാതാജി. ഇനി ഉണ്ടെങ്കിൽ വീഡിയോ ഓഫ് ചെയ്യാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ രാവിലെ 3 മണി തൊട്ട് ഇരിക്കുന്നതല്ലേ, ഇപ്പൊ 3-3.5 മണിക്കൂറായി ഇപ്പൊ തന്നെ നമ്മള്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞ നവാബ് ഹുസൈൻ ഷാ അവരെ മന്ത്രിസഭയിലേക്ക് ക്ഷണിച്ചു. ഇവരെ പേര് മാറ്റി സക്കീർ മാലിക്കും ദബീർ ഖാസും സക്കീർ മാലിക്കും എന്നാക്കിയിട്ട് പേര് മാറ്റി ഇവര് രണ്ടുപേര്. അങ്ങനെ ഇവര് അവിടെ കേട്ടില്ല. രൂപഗോസ്വാമിയുടെ പേര്, മുസ്ലിം പേര് ദബീർ ഖാസും സക്കീർ മാലിക്കും. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും. ദബീർ ഖാസ്, സക്കീർ മാലിക്. ഡബീർ ഖാസ് എന്ന് പറഞ്ഞാല് ഏത് ഡാ വരും? സാധിച്ചതിന് ഡായില്ലേ? ഡാം എന്ന ഡാ ഇല്ലേ? ഡാം എന്ന ഡാ. സാധിച്ചതെന്നൊരു ഡാ എഴുതില്ല നമ്മള്. സാധിച്ചത് അത് മാതാജി ആലോചിക്കുക. ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരുന്നത് ഗരുഡൻ എന്ന് എഴുതുമ്പോഴുള്ള ഡാ മാതാജി അത്. അതെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായി. അതെ, ഡബീർ ഖാസ് മാലിക്. ഗരുഡന്റെ ഡായോ? അതെ മാതാജി. അതെ. ഡബീർ ഖാസും സക്കീർ മാലിക് അല്ലേ? അങ്ങനെ പേര്. ഡബീർ ഖാസ്. അപ്പൊ അങ്ങനെ സക്കീർ മാലിക്കാണ് രൂപഗോസ്വാമി. അങ്ങനെ രണ്ടുപേരുടെ പേര് മാറ്റി അവര് അവിടെ നടന്നത്. അപ്പൊ അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് ചെയ്യുന്നതല്ല, നിവൃത്തിയില്ലാതെ ഭീഷണിപ്പെടുത്തിയിട്ട് ചെയ്യിപ്പിക്കുകയാണ് അവരെ കൊണ്ട്. അങ്ങനെ അവരവിടെ സഹിച്ച് നിന്ന് പോകുന്നത്. അങ്ങനെയാണ് അവര് പിന്നെ ചൈതന്യ മഹാപ്രഭു. അപ്പൊ അവർക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അറിയുന്നില്ല. അങ്ങനെയാണ് അവർ പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അറിഞ്ഞു.
ചൈതന്യ മഹാപ്രഭുവിനെ അങ്ങനെ ആദ്യമായിട്ട് ചൈതന്യ മഹാപ്രഭു വരുമ്പോ രാമകേളിയിലാണ് ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ അവിടെ പോയിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കാണും രണ്ടുപേരും. അവിടെ നിന്ന് ഈ മന്ത്രിസഭയിൽ നിന്ന് നുണയൊക്കെ പറഞ്ഞവര് ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് പോയിട്ട് കാണും. അങ്ങനെ അത് കഴിഞ്ഞു. രണ്ടാമത്തെ കൂടിക്കാഴ്ച പ്രയാഗില് വെച്ചിട്ടാണ്. പ്രയാഗ് എന്ന് വെച്ചാൽ നമുക്കറിയാലോ, അപ്പൊ ഇത് നടന്ന സ്ഥലമാണ്, കുംഭമേള നടന്ന സ്ഥലം. അവിടെ ദശാശ്വമേധ ഘട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഘട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് പിന്നെ രണ്ടാമത്തെ കൂടിക്കാഴ്ച നടക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവായിട്ട് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി രണ്ടാമത്തെ കൂടിക്കാഴ്ച നടക്കുന്നത് പ്രയാഗിലെ ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ട്. നമ്മുടെ കുംഭമേള നടന്ന സ്ഥലമാണത്, ത്രിവേണി സംഗമത്തിന്റെ അവിടെ വെച്ചിട്ടാണ് രണ്ടാമത് കാണുന്നത്. അവിടെ വെച്ചിട്ടാണ് എപ്രകാരമാണോ ഭഗവാൻ നമ്മുടെ ബ്രഹ്മാവിന് ഹൃദയത്തിലേക്ക് ആ ജ്ഞാനം കൊടുത്തത്, അതേപോലെയാണ് ചൈതന്യ മഹാപ്രഭു രൂപ ഗോസ്വാമിക്ക് ഈ ജ്ഞാനം കൊടുക്കുന്നത്. 10 ദിവസം കൊണ്ടാണ് ഈ ജ്ഞാനം കൊടുക്കുന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു കൊടുത്ത ജ്ഞാനമാണ് നമുക്ക് രൂപ ഗോസ്വാമി ഈ എന്താണ് ഇതായിട്ട് തരുന്നത്. ഭക്തിരസാമൃത സിന്ധുവിൽ തരുന്നത് ആ 10 ദിവസം കൊണ്ട് കൊടുത്ത ജ്ഞാനമാണ് മുഴുവൻ നമുക്ക് തരുന്നത്. ഒരു സമുദ്രമായിട്ടാണ് അദ്ദേഹം നമുക്ക് ഇതൊക്കെ നൽകുന്നത്. ഭക്തിരസാമൃത സിന്ധുവിന്റെ രചയിതാവ്, ഗ്രന്ഥകർത്താവ് രൂപ ഗോസ്വാമി തന്നെയാണ്. നമുക്ക് പഠിക്കാനുള്ളതാണ് അതും. അപ്പൊ അത്രയും അറിവും കാര്യങ്ങളും ആർക്ക് പകർന്നു കൊടുക്കുകയാണ്? അപ്പൊ രൂപ ഗോസ്വാമിക്ക് കൊടുത്തു. ആ രൂപ ഗോസ്വാമിയാണ് പിന്നെ അത് ഗ്രന്ഥങ്ങളാക്കിയിട്ട് നമുക്ക് തരണം. കുറെ ഗ്രന്ഥങ്ങളുണ്ട്. ലളിത മാധവ, വിചക്ത മാധവ, ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, അങ്ങനെ കുറെ ഗ്രന്ഥങ്ങൾ ആരുടെ ഉണ്ട്? ഇദ്ദേഹത്തിന്റെ രചനയിൽ വരുന്നുണ്ട്. അപ്പോ മെയിൻ ആയിട്ട് ഈ ഉപദേശാമൃതം തന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്തറിയാം? രൂപ ഗോസ്വാമിക്ക് ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഭക്തി എന്ന് പറയുന്നത്? ഭക്തി എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ഒരു സമൂഹമായിട്ട്, ഒരു കൂട്ടായിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ഭക്തി എന്ന് പറയുന്നത്. മാത്രമല്ല ചൈതന്യ മഹാപ്രഭുവിന്റെ കാലശേഷം, ചൈതന്യ മഹാപ്രഭു നമുക്കറിയാം അല്ലെ, കലിയുഗത്തിലെ 500 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലശേഷം ഈ ഭക്തി പ്രസ്ഥാനം ഈ ലോകത്തുള്ള എല്ലാവരും അത് ചെയ്യണം, അത് അംഗീകരിക്കണം. അതെല്ലാവരും ചെയ്യണമെങ്കിൽ അറിയാം പോകെ എന്ത് വരുമെന്ന്. ഇതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, തടസ്സങ്ങൾ ഉണ്ടാകും മനസ്സിലാക്കിയിട്ട് അത് ഭക്തർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ആ നിർദ്ദേശങ്ങളായിട്ടാണ് എന്ത് കൊടുത്തിരിക്കുന്നത്? ഈ ഉപദേശാമൃതം കൊടുത്തിരിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് പോലും വായിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ് ഈ ഉപദേശങ്ങൾ. ഇത് അഥവാ നമുക്കൊരു കലിയുഗത്തില് ശരിയായൊരു ഗുരു ഇല്ലെങ്കിൽ തന്നെ നമുക്കിത് വായിച്ച് തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഈ ശരിയായ പാതയിലേക്ക് കടക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഉപദേശാമൃതം നമ്മളെ ചിട്ടപ്പെടുത്തി തന്നിരിക്കുന്നത്. അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത് ഉപദേശാമൃതം എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വികാരമല്ല, അത് അച്ചടക്കമുള്ള ഒരു ജീവിതമാണ് എന്നത് നമുക്ക് ലോകത്തിന് കാണിച്ചു തന്നതാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ വികാരമല്ല, നമ്മുടെ അച്ചടക്കത്തോടുള്ള ഒരു ജീവിത ശൈലി, അതാണ് എന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ് രൂപ ഗോസ്വാമി. അപ്പൊ ഇത് മനസ്സിലാക്കാതെ ഫസ്റ്റ് നമ്മൾ അതുകൊണ്ടാണ് ഉപദേശാമൃതം എടുക്കുന്നത്. ഈ ഉപദേശാമൃതം മനസ്സിലാക്കാതെ ഭക്തിയുടെ രസങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അപ്പൊ ഭക്തി എന്താണ്, ഭക്തിയുടെ രസങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ ഏത് പഠിക്കണം? ഈ ഉപദേശാമൃതം നമ്മൾ പഠിക്കണം. അപ്പൊ ഇനി ഈ ഉപദേശാമൃതം എന്തുകൊണ്ട് കിട്ടി എന്നുള്ളതും കൂടി നമുക്ക് പറയാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ എല്ലാവർക്കും? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? മെയിൻ ആയിട്ട് നമ്മളിപ്പോ പറഞ്ഞു രൂപ ഗോസ്വാമിയാണ് ഇപ്പൊ ഇതിന്റെ ഗ്രന്ഥകർത്താവ്. അപ്പൊ അവർ ഷഡ്ഗോസ്വാമിമാർ 6 പേരുണ്ട്. അതിൽ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട, ഗോപാലദാസ, രഘുനാഥ ഭട്ട ഗോസ്വാമി. രൂപ ഗോസ്വാമി സനാതന ഗോസ്വാമി സഹോദരന്മാരാണ്. ജീവ ഗോസ്വാമി അവരുടെ വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ്. പിന്നെ ഇവര് രൂപ ഗോസ്വാമി എന്ന് പറഞ്ഞാല് രൂപമഞ്ജരിയാണ്. അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചപ്പോ രൂപ ഗോസ്വാമി രൂപമഞ്ജരി രൂപ ഗോസ്വാമിയായിട്ട് വരുന്നതാണ്. അതേപോലെ തന്നെ മഹാപ്രഭുവിന്റെ മനസ്സ് അറിയുന്നതാണ് ആർക്ക്? രൂപ ഗോസ്വാമിക്ക്. അപ്പൊ അദ്ദേഹം മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളാണ് ഈ ബുക്കിൽ നമുക്ക് തന്നിരിക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ അവരെന്താണ് മുസ്ലിം ആക്കി മാറ്റി, മുസ്ലിം ഭരണസമിതിയിൽ അവര് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഇവരെ പേര് മാറ്റി ഡബീർ ഖാസും സക്കീർ മാലിക്കും ആക്കി മാറ്റി എന്നൊക്കെ നമുക്ക് ഇത്രയും കാര്യങ്ങള് നമുക്ക് മനസ്സിലായി അല്ലെ? എല്ലാവർക്കും മനസ്സിലായോ? അപ്പൊ ഇത് ഈ ബുക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കില് ഇത് തുടക്കക്കാർക്കും ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും.
ഉന്നതർക്കും, തുടക്കക്കാർക്കും മാത്രമുള്ള പുസ്തകമല്ല. നമ്മളിത് ഒരു പ്രാവശ്യം പഠിച്ച് മാറ്റിവെക്കേണ്ട പുസ്തകമല്ല. തുടക്കക്കാർക്കും ഭക്തിയിൽ നിലനിൽക്കുന്നവർക്കും മുന്നോട്ട് പോകുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ജീവിതത്തില് പ്രായോഗികമാക്കേണ്ട ഒരു പുസ്തകമാണ് ഇത് ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. അത് എങ്ങനെ നമ്മൾ ഭക്തിയിൽ പുരോഗമിക്കാം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇപ്പൊ നമ്മുടെ വൈഷ്ണവ പരമ്പരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ആര്? രൂപഗോസ്വാമി. അപ്പൊ നമ്മള് ഈ രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളാണ് നമ്മൾ എല്ലാവരും അനുസരിച്ച് പോകുന്നത്. അതുകൊണ്ട് നമ്മളെ രൂപാനുദാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. കാരണം നമ്മള് ഇപ്പൊ ഈ സ്കോണിൽ ഫോളോ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ രൂപഗോസ്വാമി ചിട്ടപ്പെടുത്തിയതാണ്. അതാണ് നമ്മളെല്ലാവരും അനുസരിച്ച് പാലിച്ചു പോകുന്നത്. ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ആ ആചാര്യന്മാരുടെ പാതയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഫോളോ ചെയ്യുന്നത് ആരെയാണ്? ഈ രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. രൂപാനുദാസ് എന്തോ? രൂപാനുഗാസ് രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവർ രൂപാനുഗാസ് എന്ന് പറയും. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഉപദേശാമൃതം കിട്ടിയെന്ന് പറയാം. ഉപദേശങ്ങളാണ് നമ്മൾ പറഞ്ഞുള്ളത്. അപ്പൊ ഈ ഉപദേശങ്ങൾ കിട്ടിയതിന്റെ പിന്നിലൊരു പറയുന്നത്, ഈ രൂപഗോസ്വാമി വളരെ ബുദ്ധിമാനാണെന്ന് പറഞ്ഞില്ല നമ്മള്. അദ്ദേഹത്തിന് ഒരിക്കലും തെറ്റ് പറ്റില്ല, അത്രയും ബുദ്ധിമാനാണ് ആര്? രൂപഗോസ്വാമി. അപ്പൊ ഈ രൂപഗോസ്വാമി ശരിക്കും ജീവഗോസ്വാമിക്ക് എഴുതിയ 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങൾ. ഈ 11 ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാല് രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകനായിട്ടുള്ള ജീവഗോസ്വാമിക്ക് എഴുതിയ 11 കത്തുകളാണ് ശരിക്കും എന്ത്? ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് ഈ ഉപദേശാമൃതത്തിൽ തന്നിരിക്കുന്നത്. ആ കത്തുകൾ എഴുതാനുള്ള ഒരു സാഹചര്യം പറയുന്നത്, ഈ രൂപഗോസ്വാമി വളരെ ബുദ്ധിമാനായിരുന്നു. അപ്പൊ അദ്ദേഹം സരസ്വതി ബ്രാഹ്മൺ കുടുംബത്തിലാണ് ജനിച്ചത്. ബുദ്ധിമാനാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? തെറ്റ് പറ്റില്ല ഒരിക്കലും. അങ്ങനെ തെറ്റുപറ്റി. അപ്പോ അദ്ദേഹം എഴുതിയ ഒരു രചനയില് ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് സർവഭൗമ ഭട്ടാചാര്യർ, അദ്ദേഹം പണ്ഡിതനാണ്, അപ്പൊ അങ്ങനെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ സർവഭൗമ ഭട്ടാചാര്യർ പറഞ്ഞു, ഇദ്ദേഹം വല്ലഭാചാര്യർ പറഞ്ഞു അദ്ദേഹം എഴുതിയതിൽ ഒരു തെറ്റുണ്ടെന്നുള്ളത് വല്ലഭാചാര്യർ പറയാണ്. വല്ലഭാചാര്യര് പറയും തെറ്റുണ്ട്. അപ്പൊ രൂപഗോസ്വാമി അത് സമ്മതിച്ചു കൊടുക്കും. കാരണം അദ്ദേഹത്തിന് അറിയാം ഇത്രയും വലിയൊരു വ്യക്തിയല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് സമ്മതിച്ചു കൊടുത്തു. പക്ഷെ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകനായിട്ടുള്ള ജീവഗോസ്വാമി അത് സമ്മതിച്ചില്ല. കാരണം അറിയാം ഒരിക്കലും ആർക്ക് തെറ്റ് പറ്റില്ല, രൂപഗോസ്വാമിക്ക് തെറ്റ് പറ്റില്ല. അത്രയും വലിയൊരു പണ്ഡിതനായിട്ടുള്ള അത്രയും അറിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ രൂപഗോസ്വാമിക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നുള്ളത് ആർക്കറിയാം? അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകനായിട്ടുള്ള ജീവഗോസ്വാമിക്ക് അറിയാം. പക്ഷെ രൂപഗോസ്വാമി അത് സമ്മതിച്ചു. കാരണം അദ്ദേഹം അത്രയും വൈഷ്ണവനാണ്, ഇത്രയും സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് തർക്കിക്കാനൊന്നും ആരും നിന്നില്ല, രൂപഗോസ്വാമി നിന്നില്ല. അപ്പൊ പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു? ജീവഗോസ്വാമി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ജീവഗോസ്വാമി അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ രൂപഗോസ്വാമിക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം രൂപഗോസ്വാമി ഈ സംവാദത്തിന് ക്ഷണിക്കും. രൂപഗോസ്വാമി അതായത് വല്ലഭാചാര്യരെ ജീവഗോസ്വാമി എന്ത് ചെയ്യും? ഒരു സംവാദം നടത്തും. സംവാദം നടത്തുമ്പോ ആ സംവാദത്തില് ജീവഗോസ്വാമി ജയിക്കും, വല്ലഭാചാര്യര് തോൽക്കും. കാരണം അദ്ദേഹത്തിന്റെ നോളജ് അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം തോറ്റു, ജീവഗോസ്വാമി ജയിച്ചു അതില്. അപ്പൊ ജീവഗോസ്വാമിക്ക് ഭയങ്കര സന്തോഷം. കാരണം വെച്ചിട്ടുണ്ടെങ്കില് രൂപഗോസ്വാമി ആണ് ശരി എന്നുള്ളത് അവിടെ മനസ്സിലാക്കി കൊടുക്കില്ല. അങ്ങനെ അത് ഓടി ചെന്നിട്ട് ആരെടുത്ത് പറയും? ജീവഗോസ്വാമി ചെന്നിട്ട് രൂപഗോസ്വാമിയുടെ അടുത്ത് പറയും. അപ്പൊ രൂപഗോസ്വാമിക്ക് അത് ഇഷ്ടാവില്ല. കാരണം അത് ഗോസ്വാമിമാരാണ്, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുള്ളവരാണ്, അപ്പൊ അങ്ങനത്തെ ഇതിലുള്ളവരാണ്. അപ്പൊ ഇത്രയൊക്കെ ചെയ്തപ്പോ ആർക്ക് ഇഷ്ടായില്ലത്? രൂപഗോസ്വാമിക്ക് ഇഷ്ടാവില്ല. കാരണം ഇത്ര സീനിയർ ആയിട്ടുള്ള വ്യക്തികളല്ലേ, അപ്പൊ അവരോട് നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജീവഗോസ്വാമിയെ വഴക്ക് പറയും. ജീവഗോസ്വാമി വിചാരിച്ചെന്താണ്? അദ്ദേഹത്തിന് സന്തോഷാവെന്ന് വിചാരിച്ചിട്ടാണ് ഓടിച്ചെന്ന് പറഞ്ഞത്. അങ്ങനെ അതിന്റെ ശിക്ഷയായിട്ട് പറയും, ഇനി നിനക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കില്ല എന്ന് പറയും. ഇനി നീ വൃന്ദാവനത്തിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞയക്കും. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം എവിടേക്ക് പോകും? മഥുരയിലേക്ക് പോകും. അങ്ങനെ അവിടെ പോയിട്ട് വളരെ കഷ്ടപ്പെട്ട ജീവിതമാണ് അവിടെ ആർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്? ജീവഗോസ്വാമിക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഭിക്ഷ കിട്ടില്ല, ഗോസ്വാമിമാരല്ലേ, അവർക്ക് അവിടെ ഭിക്ഷയില്ല, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടും, അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ ആര് ജീവിക്കുന്നത്?
ജീവഗോസ്വാമി ജീവിക്കുന്നത്. അപ്പോ ഇത് ആരറിയും? സനാതന ഗോസ്വാമി അറിയും. ജീവഗോസ്വാമിക്ക് ഈ അവസ്ഥ മോശമാണ് എന്നൊക്കെ പറയുമ്പോൾ അത് സനാതന ഗോസ്വാമി അറിഞ്ഞിട്ടത് രൂപഗോസ്വാമിയോട് പറയും. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി നിലയിലാണ് അവിടെ ജീവഗോസ്വാമി ജീവിക്കുന്നത്. അങ്ങനെ രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് എഴുതുന്ന 11 ഉപദേശങ്ങള്, 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങളായിട്ട്. അപ്പൊ ജീവഗോസ്വാമി ആ കത്തുകൾ മുഴുവൻ സൂക്ഷിച്ചു വെച്ച് അത് നമുക്ക് 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് തന്നതാണ് ആര്? ജീവഗോസ്വാമിയാണ് അത് ക്രോഡീകരിച്ചത്. പക്ഷെ അത് എഴുതിയത് ആരാണ്? രൂപഗോസ്വാമിയാണ്. അങ്ങനെയാണ് ആ 11 ഉപദേശങ്ങള് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ 11 കത്തുകൾ, ജീവഗോസ്വാമിക്ക് അയച്ച 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങളായിട്ട്. അങ്ങനെയാണ് ഇതിന്റെ പറയുന്നത്. അപ്പൊ 11 ഉപദേശങ്ങൾ. അപ്പൊ അതില് 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തിയാണ്. നമ്മൾ 11 ഉപദേശങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി. അതായത് ഭക്തിയിൽ നമ്മള് ഭക്തിയുടെ അടിത്തറ, ചെയ്യേണ്ടതായിട്ടും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഇത്രയും 7 വരെയുള്ളതിൽ പറയുന്നത്. 1 മുതൽ 3 വരെ ഭക്തിയുടെ അടിത്തറ, ചെയ്യേണ്ടതായിട്ടുള്ളത്, ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങള്. പിന്നെ സാധുസംഘം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നു. പിന്നെ വൈദ്യസാധന ഭക്തിയാണ് അപ്പൊ 7 വരെ. 8ാമത്തത് രാഗാനുഗ ഭക്തി. 9 തൊട്ട് 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. അതെന്താണെന്നുള്ളത് ഓരോന്ന് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് പോകാം. അപ്പൊ ഒന്ന് വൈദ്യ സാധനാ ഭക്തിയാണ് 7 വരെ പറയുന്നത്. 8ാമത്തത് രാഗാനുഗ ഭക്തി. 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. ഇത്രയാണ് ഇതില് അപ്പൊ രൂപഗോസ്വാമി എങ്ങനെയാണ് നമുക്ക് ആ ഉപദേശാമൃതം കിട്ടിയതെന്ന് മനസ്സിലായിട്ട്. അപ്പൊ നമ്മള് അതൊന്നുകൂടെ പറഞ്ഞ മാതാജി. 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി. 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി. എട്ടാമത്തത് രാഗാനുഗ ഭക്തി. 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. ഇതില് നമ്മളെ മെയിൻ ആയിട്ടുള്ള 9 മുതൽ 10 വരെ 9, 11 വരെ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. വൈദ്യ സാധനാ ഭക്തി 7 വരെ. 8ാമത്തത് രാഗാനുഗ ഭക്തി. 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ ഇതില് നമ്മളെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം നമ്മൾ എല്ലാവരെയും രജോ ഗുണ തമോ ഗുണത്തിൽ നിന്ന് മാറ്റി സത്വഗുണത്തിൽ, ഭൗതിക ലോകത്തിലെ ഏറ്റവും ടോപ്പ് ഗുണം ഏതാണ്? സത്വഗുണല്ലേ? ആ സത്വഗുണത്തിലേക്ക് ഉയർത്താന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതായിട്ട് കോമൺ ആയിട്ട് പറയുന്ന കാര്യം നമ്മൾ ആ പറയുന്ന പഞ്ചാംഗ ഭക്തി തന്നെ. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, നാമം ജപിക്കണം, വിഗ്രഹാരാധന വേണം, ഭാഗവത ശ്രവണം വേണം, ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന സത്സംഗം. ഈ 4 കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം തന്നെയാണ് ഇതില് ഫസ്റ്റ് രൂപഗോസ്വാമി പറയുന്നത് നമ്മളടുത്ത്. ഈ കാര്യങ്ങൾ പഞ്ചാംഗ ഭക്തി നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങണം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഏതൊരു കാര്യം നമ്മൾ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് അതനുസരിച്ചാണ് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ ഭാവം, അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഈ വൈദ്യസാധന ഭക്തി എന്ന് പറഞ്ഞ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാല് നമ്മള് സാധനയിലൂടെ നമുക്ക് ഉണ്ടാകുന്നതാണ്. 2 തരത്തിൽ നമുക്ക് ഭക്തി ഉണ്ടാവും. ഒന്ന് സ്വമേധയാ വരുന്നത് നമ്മളില്, ഒന്ന് നമുക്ക് സ്വമേധയാ ഉണ്ടാകുന്നത്. അത് നമ്മൾ ആരും കരുതി കൂട്ടിയിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, തന്നെത്താനെ നമ്മളിൽ വരും. അതായത് വൃന്ദാവനവാസികളുടെ ഭക്തി അവർക്ക് ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല ഉണ്ടാവണം അല്ലെ. അവിടെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ഓർമ്മ വെക്കുമ്പോ തൊട്ട് അവരിൽ എന്തുണ്ട്? ഭഗവാനോടുള്ള ഒരു ഭക്തി അവർക്ക് ഉണ്ടാവും. അതാണ് എന്ത് പറയുന്നത്? സ്വമേധയ ഉണ്ടാകുന്ന ഭക്തി. പിന്നെ സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളെപ്പോലുള്ളവർക്ക്, ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളെ ഉള്ളില് ആ ഭക്തി എല്ലാവരുടെ ഉള്ളിലുണ്ട്. എല്ലാവരുടെ ഉള്ളിലും ഭഗവാനോടുള്ള ഭാവം. കാരണം എന്താണ്? എല്ലാവരും ഭഗവാന്റെ അംശമാണ്, നമുക്ക് എല്ലാവരിലും ഉണ്ട്. പക്ഷെ അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്ക് ആർക്കും അത്, ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചിലർക്ക് സമയം എടുക്കും, അങ്ങനെയായിരിക്കും. അപ്പൊ നമ്മള് സാധനാ ഭക്തി എന്ന് വെച്ചാൽ നമ്മൾ ഈ സാധനകളിലൂടെ ഇപ്പൊ ഈ പറഞ്ഞ രാവിലത്തെ നാമജപം, മംഗളാരതി, പിന്നെ അതുപോലെ തന്നെ സത്സംഗം, ഭാഗവത ശ്രവണം, ഇതൊക്കെ ചെയ്യുമ്പോ നമ്മളിൽ വളർത്തിയെടുക്കുന്ന, ഇതൊക്കെ നമ്മളൊരു പരിശീലനത്തിലൂടെ നമ്മൾ ചെയ്ത് നമ്മൾ വളർത്തിയെടുക്കുന്നതാണ് എന്ത്? സാധനാ ഭക്തി എന്ന് പറയുന്നത്. സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് നമ്മളിത് ചെയ്ത് നമ്മളെ ഉള്ളിൽ വളർത്തിയെടുക്കുക. ആദ്യം നമുക്ക് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. നമ്മൾ എന്ത് വേണം? നമ്മൾ തന്നെത്താനെ
ചെയ്യാൻ്റെ ഒരു രൂപത്തിലല്ല ആദ്യം. നമ്മളിത് ആർക്കോ വേണ്ടി ചെയ്യാം. കുട്ടികൾ ആദ്യമായിട്ട് സ്കൂളിൽ പോണ പോലെ അച്ഛനമ്മയ്ക്കും വേണ്ടിയിട്ടല്ല അവർ ആദ്യം സ്കൂളിൽ പോണത്. പിന്നെ അവർക്ക് പിന്നെ കുറെ എത്തുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുക ഇത് അത്യാവശ്യമാണെന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നത്. അതുവരെ അവർ നമുക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഭക്തിയും എങ്ങനെ തന്നെയാണ്. സാധന ഭക്തി എന്ന് പറഞ്ഞാല് എന്നും ഈ മാതാജി എന്ന് പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മള് രാവിലെ മംഗളാരത്തിൽ കയറും, ഈ ഭാഗവതം ക്ലാസ്സിൽ ഇന്നും പറയുന്നല്ലെന്ന് വെച്ചാൽ അങ്ങനെ കയറും. അപ്പൊ നമുക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, പക്ഷെ ആ മാതാജിക്ക് ഒരു സമാധാനം ആയിക്കോട്ടെ എന്ന് വെച്ച് കയറിയിരിക്കും. കുറെ നാള് നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെത്താൻ ഇഷ്ടം വന്നു തുടങ്ങും, നമുക്ക് അതിനോടൊരു ഇഷ്ടം വന്നു തുടങ്ങും. അപ്പൊ നമ്മൾ എന്തായി അപ്പൊ അത് രാഗാനുഗ ഭക്തിയാവും. അപ്പൊ നമുക്ക് എന്തായി, നമ്മൾ ആരും പറയാതെ നമ്മൾ തന്നെത്താനെ ചെയ്യാൻ തുടങ്ങും. അതുവരെ നമുക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, ഇതെന്നിരുന്ന് പറയുന്നതല്ല, ഒരു ദിവസമെങ്കിലും കയറി നോക്കാന്ന് വിചാരിച്ചിട്ട് കയറും. അതാണ് നമ്മൾ ഈ പറഞ്ഞ സാധനാ ഭക്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വൈദ്യസാധന ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് ആ നിയാമക തത്വങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് നമ്മൾ ഇതൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ വൈദ്യസാധന ഭക്തി എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അത് ചെയ്ത് വരുമ്പോ നമ്മൾ പോലും അറിയാതെ നമുക്ക് അതിനോട് ഇഷ്ടം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സ്വമേധയാ ചെയ്യാൻ തുടങ്ങും. ആരും വിളിക്കാതെ തന്നെ, ആരും പറയാതെ തന്നെ നമ്മൾ മംഗളാരതി അറ്റൻഡ് ചെയ്യും, ഭാഗവതം ക്ലാസ് കേൾക്കും. നമുക്ക് അതിനോട് ഒരു ചെറിയൊരു ഇഷ്ടം വന്നു തുടങ്ങും. അതാണ് രണ്ടാമത്തത് രാഗാനുഗ ഭക്തി. അപ്പൊ അത് സാധന ഭക്തി എന്തിലേക്ക് മാറി, രാഗാനുഗ ഭക്തിയായിട്ട് മാറി. അപ്പൊ 7 ഉപദേശം പഠിക്കുമ്പോഴേക്കും നമ്മളെ സാധന ഭക്തി 8ാമത്തിൽ എത്തുമ്പോൾ നമ്മളെ സ്വമേധയാ നമ്മൾ പിന്നെ ചെയ്യാൻ തുടങ്ങും തന്നെ. അപ്പൊ അതായി എന്ത് മാറി, രാഗാനുഗ ഭക്തിയായിട്ട് മാറി. ഇപ്പൊ മനസ്സിലായോ അത് രണ്ടും എന്താന്നുള്ളത്? ഇനി അടുത്തത് ഭാവഭക്തി. ഭാവഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആ സ്റ്റേജിൽ എത്തുമ്പോ നമ്മള് ഭക്തിയുടെ തലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം ഓർമ്മയുണ്ടോ? നമ്മള് ഭഗവത്ഗീത ക്ലാസ്സിൽ ജസ്റ്റ് ഇത് പറഞ്ഞു പോയിട്ടുണ്ടാവും അല്ലെ? അത് ഭക്തിയുടെ തലങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതില് ഭാവഭക്തി എന്ന് പറഞ്ഞാല് ഭാവ സ്റ്റേജിൽ എത്തുമ്പോ നമ്മൾ പറഞ്ഞു നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ്, ശരിക്കും നമ്മൾ ഭഗവാന്റെ ലോകത്ത് നിന്ന് നമ്മൾ ഇവിടെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ അവിടെ വെറുതെ ഇരിക്കുന്നവരല്ലല്ലോ, നമ്മൾ അവിടെ എന്തോ ഒരു സേവനം ഭഗവാന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലായിരുന്നു. അതെന്താണ്, അതായത് നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ സേവിച്ചിരുന്നത്? ചിലപ്പോ നമ്മൾ എന്തായിരിക്കും, ദാസ്യഭാവമാവാം, പിന്നെ എന്താണ് വാത്സല്യഭാവത്തിലാവാം, മാധുര്യ രസത്തിലാവാം, ഏതെങ്കിലും ഒരു ഭാവത്തിൽ നമ്മൾ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ ഈ ഭാവഭക്തിയിൽ എത്തുമ്പോ നമുക്കത് അറിയാൻ സാധിക്കും. നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ നമ്മൾ ആരാധിച്ചിരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അതായത് അപ്പോഴേക്കും നമുക്ക് എന്തായി മാറി, നമ്മളെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും, ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ വൈദ്യസാധന ഭക്തി എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു നമ്മളത് ഉള്ളിൽ നിന്നൊന്നുമില്ല, നമ്മൾ അവര് പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തു പോകുന്നതാണെന്ന് പറഞ്ഞു അല്ലെ? അത് കഴിഞ്ഞിട്ട് ആ വൈദ്യസാധന ഭക്തി പിന്നെ നമ്മൾ എന്തായി, നമ്മൾ സ്വയം ചെയ്യാൻ തുടങ്ങി. അപ്പൊ രാഗാനുഗമായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ഭാവ സ്റ്റേജിൽ എത്തുമ്പോ ഭാവഭക്തി ആവുമ്പോ എന്താണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങുന്നത്, നമുക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തുടങ്ങും നമ്മള്, പറയില്ലേ? അങ്ങനെ അതാണ് ഭാവഭക്തി. പ്രേമഭക്തി ആവുമ്പോ എന്തായി, നമുക്ക് അതില് അത്രയും സന്തോഷത്തോടെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതെന്തായിട്ട് മാറി, ഏറ്റവും ടോപ്പിലെത്തി, പ്രേമഭക്തിയിലെത്തി. മനസ്സിലായി 4ന്റെ വ്യത്യാസം എന്താണെന്നുള്ളത്? അപ്പൊ ഉള്ളിൽ നിന്ന് ഭാവഭക്തി, ഉള്ളിൽ നിന്ന് ഭാവഭക്തി അല്ലേ? നമ്മളെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യില്ലേ നമ്മള് വെറുതെ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് തമ്മിൽ വ്യത്യാസമില്ല എപ്പോഴും. അത് ഭാവഭക്തി. പ്രേമഭക്തി എന്ന് പറയുമ്പോ, പ്രേമഭക്തി എന്ന് പറയുമ്പോ നമ്മൾ ആ ഭാവം, അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദം അനുഭവിക്കുന്ന ഭാവത്തിലെത്തും നമ്മളിപ്പോ. അത്രയും ഏറ്റവും ഉയർന്ന പദം അല്ലേ മാതാജി? രീതിയിൽ. അതെ, അതാണ് പ്രേമഭക്തിയാണ് ഏറ്റവും ടോപ്പ്. നമ്മുടെ ഭാവമാണ് എല്ലാത്തിനും ഏറ്റവും പ്രധാനം. നമ്മുടെ ഭാവമാണ്. നമ്മൾ എന്തൊരു കാര്യം നമ്മൾ അത് എങ്ങനെയാണ് നോക്കി കാണുന്നു എന്നുള്ളതാണ് ഭക്തിയിൽ ഏറ്റവും പ്രധാനം. അതായത് ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞാല്, ഒരു കുട്ടിയുടെ കയ്യില്, 2 കുട്ടികളുടെ കയ്യില് രണ്ട് പെൻസിൽ, പുതിയ പെൻസിൽ കൊടുത്തിട്ട് ഓരോ പെൻസിലുണ്ട്. ആ പെൻസിൽ ഒടിഞ്ഞു. ഒരു കുട്ടി എന്ത് ചെയ്യും, എന്റെ പെൻസിൽ ഒടിഞ്ഞു എന്ന് പറഞ്ഞിരുന്ന് കരയും ഒരു കുട്ടി. രണ്ടാമത്തെ കുട്ടി എന്ന് പറയും, എന്റെ ഒരു പെൻസിൽ 2 എന്ന് പറഞ്ഞിട്ട് ചിരിക്കും. രണ്ട് രീതിയിൽ കാണാം നമുക്ക് അല്ലെ? ഒരു കുട്ടി കരയാണ്, എന്റെ പെൻസിൽ ഒടിഞ്ഞു എന്ന് പറഞ്ഞിരുന്ന് കരയും. മറ്റേ കുട്ടി എന്ത് വിചാരിക്കും, എന്റെ ഒരു പെൻസിൽ 2 എന്ന് പറഞ്ഞിരുന്ന് ചിരിക്കും, സന്തോഷിക്കും, 2 അപ്പൊ നമ്മുടെ ഭാവം അതാണ്. ഒരേ കാര്യത്തിൽ 2 പേര് 2 രീതിയിലാണ് കാണുന്നത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ്
അങ്ങനെ നമ്മൾ ഏത് രീതിയിലാണ് ഒരു കാര്യം നോക്കിക്കാണുന്നത്, ഭക്തിയും അത് തന്നെയാണ്. നമുക്കതില് ഏത് രീതിയിൽ നമ്മൾ അത് കാണുന്നു അതനുസരിച്ചാണ് നമ്മൾ എന്തിൽ പോകുന്നത്, ഭക്തിയിൽ പോകുന്നത് ഇപ്പോഴും. ഹരേ കൃഷ്ണ. ഇത്രയും ആണ് നമ്മളെ ഉപദേശാമൃതത്തിന്റെ ഇൻട്രൊഡക്ഷനിൽ ഇനിയുള്ളത്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എക്സ്ട്രാ? പറഞ്ഞതിലെല്ലാം എന്തെങ്കിലും സംശയങ്ങളുണ്ടോ നിങ്ങൾക്ക്? ഇത്രയും കാര്യങ്ങളുള്ള. ഇനി ഒരു കാര്യം കൂടി പറയാം. അങ്ങനെ രൂപഗോസ്വാമി നമ്മൾ പറഞ്ഞല്ലോ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയില്. അത് കഴിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ രണ്ടാമത്തെ കൂടിക്കാഴ്ച കണ്ടു. അതിനുശേഷം ഇദ്ദേഹം തീരുമാനിച്ചു അവിടെ നിന്ന് വിടണമെന്ന്. എവിടെന്ന്? ഈ മന്ത്രിസഭയിൽ നിന്ന് വിടണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? വളണ്ടറി റിട്ടയർമെന്റ് എടുക്കും അവിടെ നിന്ന്. രൂപഗോസ്വാമി വളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ട് അദ്ദേഹം പോരും. അപ്പൊ പോരുമ്പോ കുറേ, അന്നത്തെ കാലത്ത് പൈസയൊക്കെ അല്ല കൊടുക്കുക, സ്വർണ്ണ നാണയങ്ങളാണ് കൊടുക്കുന്നത്. കുറെ സ്വർണ്ണ നാണയങ്ങളൊക്കെ കിട്ടി. അപ്പൊ ഇദ്ദേഹം നമുക്ക് മാതൃക കാണിച്ചെന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് കിട്ടിയ സ്വർണ്ണ നാണയത്തിന്റെ 50% ഭഗവാന്റെ കാര്യങ്ങൾക്കും 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും അദ്ദേഹം നീക്കിവെച്ചു. രൂപഗോസ്വാമിക്ക് ഈ ഇവിടുന്ന് വളണ്ടറി റിട്ടയർമെന്റ് എടുക്കുമ്പോ കുറെ പൈസ കിട്ടില്ലേ, ആ കിട്ടിയതിൽ നിന്ന് 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്കും 50% ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം മാറ്റിവെച്ചത്. ഇതാണ് രൂപഗോസ്വാമി നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നത്. അങ്ങനെ രൂപഗോസ്വാമി പോന്നു. പക്ഷെ സനാതന ഗോസ്വാമി അവിടെ തന്നെയായിരുന്നു. അങ്ങനെ സനാതന ഗോസ്വാമിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവും ഇല്ല. അങ്ങനെ സനാതന ഗോസ്വാമി എന്ത് ചെയ്തു? വയ്യാന്ന് പറഞ്ഞിട്ട് ലീവ് എടുക്കും അവിടെ നിന്ന്. അദ്ദേഹം വയ്യാന്ന് പറഞ്ഞ് ലീവ് എടുക്കും. അങ്ങനെ ലീവ് എടുത്തിട്ട് വീട്ടില് ഇരുന്ന് ഭാഗവതം പറഞ്ഞു കൊടുക്കും, എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ അത് അറിയും, ആ മന്ത്രിസഭയിൽ അറിഞ്ഞിട്ട് അവർ അന്വേഷിച്ച് വരുമ്പോ വയ്യാന്ന് പറഞ്ഞ് ലീവ് എടുത്ത ആൾ ഇവിടെ ഇരുന്നിട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? ജയിലിൽ കൊണ്ടിടും. പിന്നെ ആ ജയിലിലുള്ളവരെ ഒക്കെ പിടിച്ച് അവർക്ക് കൈക്കൂലിയൊക്കെ കൊടുക്കില്ലേ, അങ്ങനെയൊക്കെ കൊടുത്ത ജീവഗോസ്വാമി മാറ്റിവെച്ച് 25% ഉണ്ടല്ലോ, അതെടുത്തിട്ട് കൊടുത്തിട്ടൊക്കെയാണ് പിന്നെ അവിടുന്ന് സനാതന ഗോസ്വാമിനെ രക്ഷപ്പെടുത്തുന്നതൊക്കെ. അങ്ങനെയൊക്കെയാണ് അന്നത്തെ. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കുക, എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് അവരിതൊക്കെ ചെയ്തതെന്ന്. ആ രീതിയിലാണ് അവര് എന്ത് ചെയ്തത്? ഇതിലേക്ക് വന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതില് നമുക്ക് പറയാനുള്ളത്. ഇനി വേറെ ഒന്നുമില്ല തോന്നുന്നു. ഇന്നത്തേല് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞത് 6 ഗോസ്വാമിമാരെ കുറിച്ച് പറഞ്ഞു. അത് നമുക്ക് അറിയേണ്ടതാട്ടോ. 6 ഗോസ്വാമിമാരുടെ പേരുകൾ നമുക്ക് അറിയണം. പിന്നെ ഇപ്പൊ ഉപദേശാമൃതം കിട്ടാനുണ്ടായ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി അവര് എങ്ങനെയുള്ളവരായിരുന്നു? സരസ്വതി ബ്രാഹ്മിൺ ഫാമിലിയിലായിരുന്നു അവർ ജന്മം എടുത്തത്. പിന്നെ അതിനുശേഷം അവർ മുസ്ലിമായി. അവരുടെ പേരുകൾ നമ്മൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സനാതന ഗോസ്വാമിയും അവിടെ നിന്ന് രൂപഗോസ്വാമി അവിടെ നിന്ന് മാറിപ്പോകുന്നതായിട്ട് നമുക്കത് മനസ്സിലാക്കി. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ ഈ 11 ഉപദേശങ്ങളെ കാറ്റഗറി ചെയ്തു നമ്മൾ അല്ലെ. 7 വരെയുള്ളത് വൈദിസാധന ഭക്തി, 8ാമത്തത് രാഗാനുഗ ഭക്തി, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി. 9 മുതൽ 11 വരെ. മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം നമ്മളെ രജോ ഗുണം തമോ ഗുണം മാറ്റി സത്വഗുണത്തിലേക്ക് കൊണ്ടുവരാൻ എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭക്തി എങ്ങനെയാണ് ചെയ്യുക? ഭക്തി എന്ന് പറഞ്ഞാൽ അച്ചടക്കത്തിലുള്ളൊരു ജീവിത ശൈലിയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ആര്? ഈ കാണിച്ചു തന്നത് രൂപഗോസ്വാമിയാണ്. അപ്പൊ ഈ നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ അതല്ലാതെ ഉപദേശാമൃതം ഇത് മനസ്സിലാക്കാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ ഭക്തിയുടെ രസങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഏതെടുക്കുന്നത്? ഈ ഉപദേശാമൃതം നമ്മൾ എടുക്കുന്നത്. അപ്പോ എന്തിനാണ് നമുക്ക് ഈ ബുക്ക് തന്നതിന്റെ വേറൊരു ഉദ്ദേശം നമ്മൾ പറഞ്ഞു. ഈ കലിയുഗത്തില് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ടുള്ള ആചാര്യന്മാരില്ലാത്തൊരു അവരുടെ അഭാവം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ ഈ ബുക്ക് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിലൂടെ തന്നെ അവർക്ക് അവരുടെ ശരിയായ പാതയിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രൂപഗോസ്വാമി ഈ ഒരു പുസ്തകം രചിച്ചത്. മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ? ഇല്ല മാതാജി. എല്ലാവർക്കും ക്ലിയർ ആയി എല്ലാതും? എല്ലാം മനസ്സിലായി? ഇല്ലല്ലോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മുടെ പുസ്തകത്തിൽ ഇല്ലാത്ത കുറെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ? ചിലതൊന്നും ബുക്കിൽ ഇല്ലതൊന്നും. അപ്പൊ അത് അല്ലാത്തത് നമ്മൾ നോക്കിയിട്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ രൂപഗോസ്വാമിയെ കുറിച്ച് കുറച്ച് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക്